എന്തുകൊണ്ടാണ് കോട്ടുവ വരുന്നത്? ഇതിൻ്റെ പ്രധാന കാരണം തലച്ചോറിൻ്റെ താപനില നിയന്ത്രണമാണ്. മറ്റൊരു കാരണം എന്തെന്നാൽ നമ്മൾ തളർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം സ്വയം ഉണരാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. കോട്ടുവ മൂലമുള്ള ചലനം ശ്വാസകോശങ്ങളെയും അവയുടെ ടിഷ്യൂകളെയും സ്ട്രെച്ച് ചെയ്യാൻ സഹായിക്കുന്നു. മാത്രമല്ല ഇത് ശരീരത്തെ പേശികളെയും സന്ധികളെയും ഫ്ലെക്സ് ചെയ്യാൻ അനുവദിക്കുന്നു. ജാഗ്രത വർദ്ധിപ്പിക്കാൻ ഇത് മുഖത്തേക്കും തലച്ചോറിലേക്കും രക്തം പ്രവഹിപ്പിക്കുന്നു. കോട്ടുവ തീർച്ചയായും കണ്ടേജിയസ് ആണ്. ആളുകൾ കോട്ടുവ ഇടുന്ന വീഡിയോകൾ പോലും നമ്മെ കോട്ടുവ ഇടാൻ പ്രേരിപ്പിക്കുന്നു. ബേലർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു പഠനമനുസരിച്ച് നിങ്ങൾക്ക് കോട്ടുവ ഉണ്ടായാൽ അത് നിങ്ങൾ സഹാനുഭൂതിയും നല്ല ബോണ്ടിങ്ങും ഉള്ള വ്യക്തിയാണെന്ന് കാണിക്കുന്നു.